എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞിക്കിളിയെ പുറത്തോട്ടൊന്ന് കൊണ്ടുവന്നിട്ട് പറക്കുമെന്ന് നോക്കാനായിട്ടാണ് നമ്മൾ പുറത്തോട്ടൊന്ന് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം വെളിയിൽ വെച്ചിട്ട് അതേസമയം അതിൻ്റെ ഗ്രില്ലിൽ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ പറപ്പിന് ചിലപ്പം താഴെ പോയി പൂച്ച വല്ലതും പിടിക്കും. താഴെ നിറയെ പൂച്ചയുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ ആ തറയിലോട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവൾ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞാൻ അവളെ തറയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ എല്ലാം ഒന്ന് പരതിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവിടുന്ന് എന്തൊക്കെയോ കൊത്തിപ്പറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പുമില്ല. അവസാനം പിന്നെ അവൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് മൊത്തത്തിലൊന്ന് വീക്ഷിക്കുവാൻ തോന്നുന്നു. അവിടെ എല്ലാം ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ അവൾ പറക്കുന്നില്ല എന്ന് തന്നെ തോന്നി കേട്ടോ. പിന്നെ അവസാനം ഞാൻ അവളെ കയ്യിലേക്ക് എടുത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവളെ പറത്തി വിടാനായിട്ട് എന്തോ ചെയ്യുമെന്നുള്ള ഒരു വിഷമത്തിലാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ പുറത്ത് കൊണ്ടുവന്നതേ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് നോക്കിയിട്ടൊന്നും അവൾ പോയില്ല. ഇതാണ് കാര്യം.